ഇതിൽ നോക്കാന്നുള്ളതാ വണ്ടിയുടെ ഇഞ്ചൻ മൊത്തം പണി തരുന്നുണ്ട്. 8 രൂപയുടെ അടുത്ത് ഇഞ്ചിന്റെ മൊത്തം പണി. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു സേഡോ. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫീഡായിട്ട് കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ല. 1 മന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പം ഇത് നമ്മൾ ഈ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ലോഞ്ചിങ്ങും പിന്നെ അതുപോലെ തന്നെ ഊട്ടി പോയ ആ ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്മിലേ കണ്ടിട്ടുണ്ടാവും. ഇവനെ നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്, ഇവനെ കൊടുക്കാൻ പോവാണ്. ഏകദേശം നമ്മൾ വണ്ടി ഇറക്കിയിട്ട് തന്നെ 2 മാസം കഴിയുന്നുള്ളൂ, ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറക്കിയിട്ട്. പക്ഷേ ഫണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യാണ്. കൊടുക്കാൻ ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന ഒരു പ്രൈസ് പറയുന്നുണ്ട്, ആ പ്രൈസിന് ഈ വണ്ടിക്ക് ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കുകയെന്നുണ്ടെങ്കിൽ, നമ്മൾ എൻഡേസിൻ്റെ റിമ്മാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, വണ്ടിയിൽ എന്തൊക്കെ ചെയ്തിട്ടുള്ളത് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബാക്കിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഫിനിക്സ് കിബ്രിലിൻ്റെ ഷോക്ക് ഓപ്ഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻഡേസിൻ്റെ റിമ്മ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻഡേസിൻ്റെ റിമ്മ് എന്ന് പറഞ്ഞാൽ കുറച്ച് വീതി ഉണ്ടാവും. പിന്നെ നമ്മുടെ SD റിമ്മ് പോലെയല്ല, വീതിക്ക് മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ക്വാളിറ്റിയിലും മാറ്റമുണ്ടാവും. SD എൻഡേസറും ഒക്കെ എല്ലാ റിമ്മും ഒരേ സെയിം ആണെന്നാണ് തോന്നുന്നത്, കാരണം എല്ലാത്തിനും തുരുമ്പ് വരുന്നുണ്ട്. ഇത് തുരുമ്പൊന്നും കയറുന്നില്ല, ഇതിപ്പോൾ കുറച്ചായി, അങ്ങനെ 2 മാസം കഴിഞ്ഞില്ലേ, അത് എങ്ങനെ ആയാലും 2 മാസം കഴിയുമ്പോൾ തുരുമ്പ് കാണാൻ കഴിയും. പക്ഷേ ഇതിന് തുരുമ്പും കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പം എൻഡേസിൻ്റെ റിമ്മ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എൻഡേസിൻ്റെ റിമ്മ് ഇട്ടുകൊണ്ട് ബാക്ക് അത്യാവശ്യം തടിച്ചിരിക്കും. MRF മോട്ടോടെയാണ്. സാധാ SD കയറുമ്പം ചെറിയൊരു ടയർ പോലെ തോന്നുന്നത്, പക്ഷേ ഇതിലിട്ടാലും അത്യാവശ്യം വീതി പോലെ തോന്നിക്കുന്നുണ്ട്. അതാണ് എൻഡേസിൻ്റെ റിമ്മിൻ്റെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ചെയ്യുന്ന RX Z ഇൻഡിക്കേറ്റർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിലാണ്, പെയിൻറ്റിങ് ഇത് റാപ്പ് അല്ല കേട്ടോ, ഇത് ഫുൾ പെയിൻ്റ് ആണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് പെയിൻ്റ് ആണോ റാപ്പ് ആണോ എന്നുള്ളത്. സോ ഇത് പെയിൻ്റ് ആണ് ഉണ്ടോ, റാപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ലൈനപ്പ് ആയിട്ട് കിട്ടുള്ളൂ. ഫുൾ പെയിൻ്റ് ആണ്, ഗ്രാഫിക്സ് മാത്രം നമ്മൾ സ്റ്റിക്കറായിട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇതെല്ലാം പെയിൻ്റ് ആണ്, ഫുൾ പെയിൻ്റ് ആണ്. പെയിൻ്റിന് ഏകദേശം നമുക്ക് 80 രൂപയുടെ അടുത്ത് പെയിൻറ്റിനായിട്ട് വന്നിട്ടുണ്ട്. ഡബിൾ കളറാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് 80 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ള 15 റിമാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മളൊന്ന് വെറൈറ്റി ആക്കി നോക്കിയതാണ്, പക്ഷേ എല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ സാധാരണ എല്ലാ വണ്ടിയും ചെയ്തിട്ടുണ്ട് തന്നെ, ഫ്രണ്ടിലും ബാക്കിലും 16 SD റിമിൻ്റെടുത്ത് ചെയ്ത് കൊടുക്കാനാണ് ചെയ്തത്. ഇത് നമ്മുടെ വണ്ടി അങ്ങനെയല്ല, ഇതിലൊന്നും നമ്മളിങ്ങനെ ഒന്ന് നോക്കി, അത് നമുക്ക് കസ്റ്റമേഴ്സൊക്കെ പറയൽ ഫ്രണ്ടിൽ 16 മതി എന്നാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഇഷ്ടം നോക്കി. പൾസറിൻ്റെ ഡിസ്ക് അസംബ്ലിയാണ് ചെയ്തിട്ടുള്ളത്, ഗോൾഡൻ കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മോട്ടോക്രോസിൻ്റെ ഒരു ഫോർക്ക് പെയ്ഡ് വെച്ചിട്ടുണ്ട്, ഫോർക്കിൻ്റെ ഗാർഡ്. പിന്നെ അതുപോലെ തന്നെ മഡ്ഗാർഡ് ടിസ്റ്റൻ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ടിസ്റ്റൻ്റെ മഡ്ഗാർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അത്യാവശ്യം നല്ല ഭംഗി ഇവിടുന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എഞ്ചിൻ ഗാർഡ് RX Z എഞ്ചിൻ ഗാർഡ്, അതുപോലെ തന്നെ RX Z ബട്ടർഫ്ലൈ ഗ്രാഷ് ഗാർഡും കയറ്റിയിട്ടുണ്ട്. ഗ്രാഷ് ഗാർഡ് ഏകദേശം 900 രൂപ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. ക്വാളിറ്റി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, എന്നാലും ആ ഒരു പക്ക ഓജിൻ്റെ ഒരു ക്വാളിറ്റി കുറവാണ്. അപ്പം അത് ഇതേപോൾ കിട്ടുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മളത് വാങ്ങിയത്. പിന്നെ ബാക്കിൽ നമ്മൾ ഹെൽമെറ്റ് അതേപോലെ കളർ ചെയ്തിട്ടുണ്ട്, സ്റ്റെഡ്സിൻ്റെ ഹെൽമെറ്റാണ്, ഇത് ലോക്കലല്ല, സ്റ്റെഡ്സിൻ്റെ ഒറിജിനൽ സാധനം നമ്മൾ കളർ ചെയ്താണ്. അതുപോലെ തന്നെ നോക്കുന്ന സീറ്റ് ഒന്ന് നമ്മളൊന്ന് ഒന്ന് ചെത്തി ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്, കുറച്ച് പൊന്തിയിട്ടായിരുന്നു. സീറ്റ് കവറൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീറ്ററിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്, മീറ്റർ വർക്കിംഗ് ആക്കിയിട്ടില്ല, അതിന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഹാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്ട് ബാർ ഒന്നും ഇട്ടിട്ടുള്ളത്, വൈഡ് ഹാൻഡിലാണ്, RD ഹാൻഡിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് RD ഒന്ന് യൂസ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. RD നല്ല രസമുണ്ട്, RD എല്ലാവരും വെക്കാറുള്ളത്. അത് പിന്നെ ഓരോരുത്തർക്ക് ഓരോ റൈഡിങ് കംഫർട്ട് പോലെ, ഇതിൻ്റെ ഓണർക്ക് ഇങ്ങനെ മതി എന്ന് പറഞ്ഞു, അപ്പോൾ നമ്മൾ അങ്ങനെ ആ രീതിക്കാണ് സെറ്റ് ചെയ്ത്. ഇത് നോക്കാം, നമ്മൾ നമ്മുടെ FZ ഫുട്ടർഷ് വെച്ചിട്ടുണ്ട്, ഫുഡ് ബഗ് നമ്മുടെ FZ യൂസ് ചെയ്തിട്ടുള്ളത്. 2 ആവുമ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ FZ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോൺ എയർ വെച്ചിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ കേരിയർ ആണ്, ഇത് സംഗതി വെറുതെ വെച്ച് ഷോക്ക് വെച്ചല്ല, ഇവിടെ കേറേണ്ടതുണ്ട്. RX കേറിയത് നമ്മൾ സെറ്റ് ചെയ്താണ്, ബെൽഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് RX കീറി നിർത്തിയാണ്, ഹെൽമെറ്റ് ഒന്ന് സ്റ്റേബിൾ ആക്കാനും വേണ്ടിയിട്ട്. അപ്പം വണ്ടിയുടെ ലുക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ വേണ്ടി, കാരണം അതുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് തന്നെ ആ ഒരു കളർ അടിച്ചത്. അതായത് ഇതിങ്ങനെ ഒരു ഡ്രസ് കോഡ് പോലെ അങ്ങനെ ചെയ്തതാണ് ഹെൽമെറ്റ്. നമ്മൾ ഇത് സ്റ്റേ ആണ്, വണ്ടി ഓടുമ്പോൾ ഒന്നും സാധനം വീകൊന്നുമില്ല, കറക്റ്റ് സ്റ്റേ ആയിട്ട് സാധനം നിൽക്കുന്നത്. അപ്പോൾ കീറിയർ നമ്മൾ ചെയ്തിട്ടുണ്ട്, കീറിയർ ചെയ്യാൻ കുറച്ച് പൈസ ആയിട്ടുണ്ട്. അപ്പം അതെങ്ങനെ പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ടോട്ടലിയുള്ള ലുക്ക് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഈ വണ്ടിയുടെ വീഡിയോ ആണ് അധികം വന്നിട്ടുള്ളത്, ട്രിപ്പ് പോകുന്നു അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇവനെ ഞാൻ പറയില്ല, കൊടുക്കുകയാണ്. പൊതുവേ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നുള്ളൂ, മെയിനായിട്ട് സെയിലാണ് ഇതിൽ ഞാൻ പറയേണ്ടത്. അപ്പം വണ്ടിക്ക് എന്തൊക്കെ ചെയ്തതെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. പ്രത്യേകിച്ച് ഇതിൽ ചെയ്ത ഒരു വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞാൽ കളറാണ് മെയിനായിട്ട് നോക്കുകയെന്നുണ്ടെങ്കിൽ. വണ്ടിയുടെ മഴ വരുന്നുണ്ട്, പെട്ടെന്ന് പോകണം.
മഴപ്പാറാൻ സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എങ്ങനെ മെയിനായിട്ട് ഈ വണ്ടിയിൽ എടുത്ത് കാണിക്കുന്ന ഡബിൾ കളറാണ്. ആരും സെൻറ്ററിൽ ഇതുപോലെ ഡബിൾ കളർ ചെയ്തിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് നോക്കിയതാണ്. ആദ്യം വണ്ടി സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് കറക്റ്റ് സൊമാറ്റോയുടെ ഡെലിവറി വണ്ടി പോലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിക്കർ ഗ്രാഫിക്സ് ഇതിൻ്റെ ഒരു ടോട്ടലി കാര്യങ്ങൾ കയറിയപ്പം വണ്ടിയുടെ ലുക്ക് ഹൈപ്പിനെ ആകെ മാറി പറഞ്ഞു എന്ന് പറയാം. പിന്നെ ഇതിൽ നോക്കാൻ തന്നെ വണ്ടിയുടെ ഇഞ്ചൻ മൊത്തം പണിതരുന്നുണ്ട്. 8 രൂപയുടെ അടുത്ത് ഇഞ്ചിൻ്റെ മൊത്തം പണിതരുന്നുണ്ട്. സിലിണ്ടർ മാറ്റിയിട്ടുള്ളത് ഹീറോയുടെ ഷോറൂമിൽ നിന്ന് വാങ്ങിയിട്ടാണ്. കാരണം നമ്മൾ അന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല വണ്ടി പണിതത്. അതുകൊണ്ട് നമ്മൾ ഹീറോയുടെ ഷോറൂമിൽ നിന്ന് 2500 രൂപയുടെ റേറ്റ് വരുന്നുണ്ട് സിലിണ്ടറിന്. അപ്പോൾ ടോട്ടലി സിലിണ്ടറും അതുപോലെ തന്നെ ബാക്കി പണികളെല്ലാം ടോട്ടലി നമുക്ക് കഴിച്ചിട്ട് 8 രൂപയുടെ അടുത്ത് ഇഞ്ചൻ പണി വന്നിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ ഇഞ്ചിൻ്റെ ഭാഗത്തോട്ടൊന്നും ഒന്നും നോക്കണ്ട, ഇഞ്ചിനൊക്കെ സെറ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഊട്ടിയൊക്കെ നൈസായിട്ട് പോയി വന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പേപ്പേഴ്സിൻ്റെ കാര്യത്തിലോട്ട് നോക്കാൻ പേപ്പറൊക്കെ ഫുൾ ക്ലിയറാണ്. ഇൻഷുറൻസ് പുക വരെ ക്ലിയറാണ്, അതായത് പൊല്യൂഷൻ വരെ ക്ലിയറാണ്. 27 വരെയാണ് ടെസ്റ്റ് ഇതിന് വരുന്നത്. ടെസ്റ്റ് എടുത്തിട്ട് ഒരു മാസം ആവുന്നേറ്റേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ 24 ടാക്സ് വരുന്നുണ്ട്, 23 വരെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊല്യൂഷൻ ഒരു 6 മാസം, അത് കറക്റ്റ് ഡേറ്റ് അറിയില്ല, നോക്കിയിട്ടില്ല. അപ്പോൾ പേപ്പറിൻ്റെ കാര്യത്തിലും എല്ലാം ക്ലിയറാണ്. വണ്ടി പേപ്പേഴ്സിൻ്റെ കാര്യത്തിൽ ഫുൾ ഫിറ്റാണ്, അത് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഏറ്റവും കൊണ്ടുകൊണ്ടൊക്കെ പോകുന്നത്. പിന്നെ RCയിൽ കളർ ഏതാണെന്ന് നിങ്ങൾ ചോദിക്കും. RCയിൽ കളർ വണ്ടി റെഡാണ്, ഫുൾ റെഡാണ്. പക്ഷേ വൈറ്റ് ആഡ് ചെയ്തിട്ടില്ല, വൈറ്റ് ആഡ് ചെയ്യണം. അത് ഓൾറെഡി റെഡ് ഉണ്ടായതുകൊണ്ട് നമ്മൾ പോയി ചോദിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ അവസ്ഥ അതങ്ങനെയാണ്. പിന്നെ വണ്ടിയുടെ ഓണറിന് ഇൻസ്റ്റാ ഐഡി കൊടുത്തിട്ടുണ്ട്. ഫാൻ ഓഫ് റീൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാം. വണ്ടിയുടെ ഷോ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഷോ അഡാർ ഷോയാണ്. എവിടെ ഏതൊരു പ്രോഗ്രാമിന് പോയാലും വണ്ടി ഏതൊരാളും നോക്കും. ഒരു ഹാർലി ഡേവിഡ്സൺ പോയാലും അതിൻ്റെ ഇടയിൽ സ്പ്ലെൻഡർ പോയാലും ഇത് തിരിഞ്ഞു നോക്കും, അത് ഷുവറാണ്. അത് ഞങ്ങൾ തെളിയിച്ചൊരു കാര്യമാണ്. പിന്നെ ഞങ്ങൾ പല പ്രോഗ്രാമിനും പോയിട്ടുണ്ട്. അതിനൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൂ. വണ്ടിയിട്ട് പോകുമ്പം ഷോ എന്ന് പറഞ്ഞാൽ അഡാർ ഷോയാണ്. അത് നമ്മളിപ്പോൾ ചെയ്ത വണ്ടികളെല്ലാം അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ റെഡും വൈറ്റും ഉള്ള ഷോ എന്ന് പറഞ്ഞാൽ അത് എടുത്ത് കാണിക്കും. റെഡും വൈറ്റും എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്. അപ്പം അതിന് ഷോ എന്ന് പറഞ്ഞാൽ വിട്ടും തന്നെ നമുക്ക് തോന്നും. ഇതിപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഈ അറിയാത്ത ആളുകൾ യമഹയുടെ വണ്ടിയാണ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ യമഹയുടെ തന്നെ എഞ്ചിൻ നോക്കുമ്പോൾ ഹീറോ വേണ്ട. ഈ വണ്ടി കൊണ്ടുപോകുന്നവർ എങ്ങനെയായാലും ഷോ ഇടുന്നവർ ഈ വണ്ടി കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഷോക്ക് അല്ലാത്തവർ ഈ വണ്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഞങ്ങളിത് ഇടയ്ക്ക് ഷോക്ക് മാത്രം അങ്ങനെ ഇറക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ലോങ്ങ് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇറക്കാറില്ല. അല്ലാണ്ട് ഞങ്ങൾ ഈ വണ്ടി അങ്ങനെ യൂസ് ചെയ്യാറില്ല. വണ്ടിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ 68 ആണ് ചോദിക്കുന്നത്. റേറ്റ് കൂടുതലാണോ എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം റേറ്റ് ഇതിന് ആവറേജ് റേറ്റിനാണ് ഇട്ടിട്ടുള്ളത്. കാരണം ഇതിൻ്റെ അതായത് വണ്ടി മോഡിഫൈ ചെയ്യുന്നവർക്ക് മാത്രം അറിയാം ആ റേറ്റ് എത്രത്തോളം വലുതാണോ ചെറുതാണോ എന്നുള്ളത്. പക്ഷേ ഇതിനെ പറ്റിയൊന്നും അറിയാത്തവർ വണ്ടി കണ്ടിട്ട് വിലയിരുത്തുന്നവർക്ക് ഇത് വലിയ റേറ്റ് ആയിരിക്കാം. പക്ഷേ അവരെ ഞാൻ തള്ളിക്കളയുന്നില്ല, അവർ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം 68,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മോഹലയാണോ എന്നൊന്നും എനിക്കറിയില്ല. മോഹലായിട്ട് നിങ്ങൾക്ക് കൂട്ടാം. പക്ഷേ വണ്ടിയുടെ ഓണർ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അതായത് ബാർഗെയിൻ ചെയ്യാം. 68K ആണ് ചോദിക്കുന്നത്. പക്ഷേ അതിൽ ബാർഗെയിൻ ചെയ്യാം. ബാർഗെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അവന് ഓക്കെ ആയുള്ള റേറ്റ് ആണെന്ന് നിങ്ങൾക്ക് ആ വണ്ടി തരും. അപ്പം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോടാണ്. ഷോക്ക് മാത്രമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാം. അല്ലാണ്ട് വെറുതെ വണ്ടി ഓടുന്നവർ ഈ വണ്ടി കൊണ്ടുപോകരുത്. കൊണ്ടുപോകണം. പക്ഷേ നിങ്ങൾക്ക് മുതലാവുകയെന്ന് വെച്ചാൽ ഷോക്കാണ്. ഏതൊരു ഫങ്ഷൻസിനും മാരേജ് ഫങ്ഷൻസിനും എല്ലാത്തിനും ഇവൻ മുന്നിൽ തല ഉയർത്തി നിൽക്കും. അതാണ് ഇവൻ്റെ ഇടുപ്പെന്ന് പറഞ്ഞാൽ. അതായത് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം, ഡീറ്റെയിൽസ് ചോദിക്കുക, എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരാവുന്നതാണ്. വണ്ടി വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്, തിരൂർ ഭാഗമാണ് വരുന്നത്. അപ്പം നിങ്ങൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, പിന്നെ അതുപോലെ തന്നെ കോൾ ചെയ്യുക. കോൾ ചെയ്തിട്ട് ഡീറ്റെയിൽസ് ചോദിക്കുക. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. 2 നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ 2 നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് വണ്ടി വന്ന് നോക്കാം, വണ്ടി ഓടിച്ച് നോക്കാം. വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുത്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ ഇടിപിടിച്ചിട്ട് നോക്കിയെടുക്കേണ്ട. വണ്ടി എല്ലാം അതായത് വണ്ടി നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് എല്ലാം നിങ്ങൾ ചെയ്തിട്ട് വണ്ടി കൊണ്ടുപോയാൽ മതി. നമ്മളങ്ങനെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളെല്ലാം ക്ലീനപ്പ് ആക്കി വെച്ചാണ് വണ്ടി. ഇനി നിങ്ങൾക്ക് വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് 1 രൂപ കുറയില്ല എന്ന് വിചാരിക്കേണ്ട, കുറച്ച് തരും. കാരണം നമ്മൾ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ലോഞ്ചിങ് വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 2-3 മാസമായിട്ട് ആവുന്നുള്ളൂ. നമ്മളിത് മൊത്തമായിട്ട് പണിയെടുത്ത് കഴിച്ചിറക്കിയിട്ട് ടയർ പോലും തേഞ്ഞിട്ടില്ല. ടയറുണ്ടല്ലേ, ബാക്ക് ടയർ ഞാൻ കാണിച്ചു തരാം. ബാക്ക് ടയർ ഉണ്ടാകും, തേഞ്ഞിട്ടില്ല. പിന്നെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അഡാർ സൗണ്ടാണ്. പിന്നെ മോഡൽ പറയാൻ മറന്നു. 97 ആണ് മോഡൽ, 97 ആണ് മോഡൽ വരുന്നത്. അപ്പം യൂറോ 1 ആണ്. അതുകൊണ്ട് യൂറോ 1 പ്രത്യേകിച്ച് മാർക്കറ്റ് നിങ്ങൾക്ക് അറിയുന്നതല്ലേ. നോർമൽ വണ്ടിക്കാണ് 35 രൂപയുടെ മുകളിലൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഈ ഒരു വില ചോദിക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ഒരു RD റിവ്യൂവിനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, YMAHA RD 350. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഈ വണ്ടി അർജൻറ് സെയിലാണ്. അപ്പം ഇത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ ഞാൻ പറഞ്ഞില്ല, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ സൈലൻസിൻ്റെ സൗണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു ടോപ്പിക്കായിട്ട്, പുതിയൊരു അധ്യായമായിട്ട് വീണ്ടും കാണാം. പ്ലീസ് ബി പേഷ്യൻ അണ്ടിൽ ദ നെക്സ്റ്റ് വീഡിയോ. ഐ വിൽ കം ബാക്ക്. ബൈ ബൈ.